ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു റെസിപ്പീസ് റീകുക്ക്ഡ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു തനി നാടൻ റെസിപ്പി ആയിട്ടാണ്. കിച്ചടിയുടെ റെസിപ്പിയാണ്. ഇന്ന് ഞാനിവിടെ 2 കിച്ചടിയാണ് ചെയ്യുന്നത്, വെള്ളരിക്ക കിച്ചടിയും ബീട്രൂട്ട് കിച്ചടിയും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. വെള്ളരിക്ക കിച്ചടി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ വെള്ളരിക്കയുടെ പകുതി വെള്ളരിക്കയാണ് എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കിയതിനു ശേഷം നീളത്തിലുള്ള ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. വെള്ളരിക്ക നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ടും എടുക്കാം. അരിഞ്ഞതിന് ശേഷം എനിക്കിവിടെ 1.5 കപ്പ് വെള്ളരിക്കയാണ് കിട്ടിയിരിക്കുന്നത്. ബീട്രൂട്ട് കിച്ചടി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസ് ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ബീട്രൂട്ട് വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് വേവിക്കാം. ശേഷം മിക്സിയിലിട്ട് ലൈറ്റായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോഴും ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തൊരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇവിടെ എനിക്ക് 2 കപ്പ് ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തത് കിട്ടിയിട്ടുണ്ട്. പിന്നെ കടുക് താളിക്കാനായിട്ട് 1/2 ടീസ്പൂൺ കടുക്, 4 വറ്റൽമുളക്, 1 തണ്ട് കറിവേപ്പില വേണം. അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 1/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ എരിവിന് ആവശ്യത്തിന് പച്ചമുളക്, ഞാനിവിടെ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 1.5 കപ്പ് കട്ട തൈരാണ്. ഞാനിവിടെ പുളിയില്ലാത്ത തൈരാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യം അനുസരിച്ചിട്ട് പുളിയുള്ള തൈരോ ഇല്ലാത്ത തൈരോ ചൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് എടുത്തു വച്ചിരിക്കുന്ന തേങ്ങയും പച്ചമുളകും മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കണം. ഞാനിവിടെ 1/3 കപ്പ് വെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുത്തത്. അപ്പോൾ നമുക്ക് കിച്ചടി തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളരിക്കയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഞാനിവിടെ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് വെള്ളരിക്ക വേവിക്കാനായിട്ട്. മീഡിയം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇതുപോലെ തന്നെ കുക്കർ യൂസ് ചെയ്തിട്ടും വെള്ളരിക്ക വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി വെള്ളരിക്ക ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വെള്ളരിക്ക വേവുന്ന സമയം കൊണ്ട് നമുക്ക് ബീട്രൂട്ട് വേവിച്ചെടുക്കാം. ബീട്രൂട്ട് വേവിക്കാനായിട്ട് അരിഞ്ഞു വെച്ച ബീട്രൂട്ട് ഞാനൊരു ചീനച്ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1/2 കപ്പ് വെള്ളമാണ് ബീട്രൂട്ട് വേവിക്കാനായിട്ട് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇവിടെ ഞാൻ 2 കപ്പ് ബീട്രൂട്ടിന് 1/2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം വേവിക്കുന്ന സമയത്ത് ബീട്രൂട്ടിൽ നിന്നും വെള്ളം ഇറങ്ങും. ഞാനിവിടെ ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഗ്രേറ്റ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്താലും മതി. അല്ലെങ്കിൽ വലിയ കഷ്ണങ്ങളായി മുറിച്ച് വേവിക്കുക. ശേഷം മിക്സിയിലിട്ട് ലൈറ്റായിട്ടൊന്ന് അടിച്ചെടുക്കുക. അങ്ങനെ ചെയ്യുമ്പോഴും ഗ്രേറ്റ് ചെയ്ത ടെക്സ്ചറിൽ തന്നെ കിട്ടും. പക്ഷേ കുഴഞ്ഞു പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിനി ബീട്രൂട്ട് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇവിടെ വെള്ളരിക്കയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാകും വെള്ളരിക്കയൊക്കെ നന്നായിട്ട് വെന്ത് ഒരു ട്രാൻസ്ലൂസൻ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ പാകത്തിന് വെള്ളമാണ് ഉള്ളത്. ഇൻ കേസ് വെള്ളം കൂടിപ്പോയാൽ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുത്താൽ മതിയാകും. ഇതിലോട്ടിനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് 2 വലിയ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളരിക്ക കിച്ചടിക്ക് അരപ്പ് കുറച്ച് ചേർത്താൽ മതിയാകും. കാരണം ഇതൊരു മൈൽഡായിട്ടുള്ളൊരു ഫ്ലേവറാണ് ഇതിന്. അതുകൊണ്ട് തന്നെ അരപ്പ് കൂടിപ്പോയാൽ അരപ്പിൻ്റെ ടേസ്റ്റാണ് മുന്നോട്ട് നിൽക്കുക. അതുകൊണ്ട് അരപ്പ് ആവശ്യത്തിന് മാത്രം ചേർക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്ന തേങ്ങയുടെ അളവിൽ നിന്നും വെറും 1/4 കപ്പ് തേങ്ങ മാത്രമാണ് വെള്ളരിക്ക കിച്ചടിക്കായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി അരപ്പിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ അരപ്പിൻ്റെ പച്ചപ്പൊക്കെ മാറി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ നമുക്കിനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇതിലോട്ട് ആവശ്യത്തിന് തൈര് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒട്ടും പുളിയില്ലാത്ത തൈരാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യത്തിനനുസരിച്ച് പുളിയുള്ളതോ ഇല്ലാത്തതോ ആയ തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ബീട്രൂട്ട് കിച്ചടിക്കുള്ള ബീട്രൂട്ടും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ബീട്രൂട്ട് അങ്ങ് വെന്ത് കുഴയേണ്ട കാര്യമില്ല. ബീട്രൂട്ട് ഒരു 1/4 വേവ് തൊട്ട് മുഴുവനായിട്ട് വേവിച്ചു എടുക്കാം. ഒരു 1/4 പരുവാണെങ്കിൽ അത് വിട്ട് കിടക്കും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആവശ്യത്തിന് മാത്രം വെള്ളം ചേർത്താണ് ബീട്രൂട്ട് വേവിച്ചെടുക്കേണ്ടത്. ഇൻ കേസ് വെള്ളത്തിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ ഒന്ന് ചെറുതായിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് വറ്റിച്ചെടുക്കാം. ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാനൊരു 3 വലിയ ടേബിൾ സ്പൂൺ അരപ്പാണ് ബീട്രൂട്ടിലേക്ക് ചേർക്കുന്നത്. അതായത് ഇവിടെ എടുത്തിരിക്കുന്ന അരപ്പിൽ നിന്നും 1/2 കപ്പ് തേങ്ങയുടെ അരപ്പ് ഞാൻ ബീട്രൂട്ട് കിച്ചടിക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ബീട്രൂട്ട് കിച്ചടിക്ക് അത്യാവശ്യം അരപ്പുണ്ടെങ്കിലാണ് ടേസ്റ്റ്. ബീട്രൂട്ട് കിച്ചടിയും വെള്ളരിക്ക കിച്ചടിയും ചെയ്തെടുക്കുന്നത് ഒരേ രീതിയിലാണ്. പക്ഷേ ബീട്രൂട്ട് കിച്ചടിക്ക് അരപ്പിൽ കുറച്ച് കൂടുതൽ ചേർക്കണം. വെള്ളരിക്ക കിച്ചടിക്ക് അരപ്പ് വളരെ കുറച്ച് മതി.
പിന്നെ പറയാനുള്ളത്, പല സ്ഥലത്തും ബീറ്റ്റൂട്ട് കിച്ചടിയല്ല, ബീറ്റ്റൂട്ട് പച്ചടിയാണ്. അങ്ങനെയാണെങ്കിൽ അരപ്പ് തയ്യാറാക്കുന്ന സമയത്ത് ഒരു 1/4 ടീസ്പൂൺ കടുക് ഇതിനോടൊപ്പം ചേർത്ത് അരച്ചെടുക്കുക. അങ്ങനെയാണെങ്കിൽ ബീറ്റ്റൂട്ട് പച്ചടിയും ഇതുപോലെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി അരപ്പ് നന്നായിട്ട് വെന്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ അരപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 കപ്പ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീറ്റ്റൂട്ട് കിച്ചടി എപ്പോഴും വെള്ളരിക്ക കിച്ചടിയെക്കാട്ടിലും കുറച്ചും കൂടെ തിക്കായിട്ടിരിക്കാനാണ് ഇവിടെ താല്പര്യം. നിങ്ങൾക്ക് ഏത് കൺസിസ്റ്റൻസിയിലാണോ കിച്ചടി വേണ്ടത് അതിനനുസരിച്ച് തൈര് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. മാത്രമല്ല, തൈര് ചേർക്കുന്നതിന് മുന്നേ ഫ്ലെയിം ഓഫ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ചൂടോടെ തൈര് മിക്സ് ചെയ്യാൻ ശ്രമിച്ചാൽ തൈര് പിരിഞ്ഞു പോകാനുള്ള ചാൻസും കൂടുതലാണ്. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ 2 കിച്ചടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് താളിച്ച് ചേർക്കണം. അതിനായിട്ട് നമുക്കൊരു പാൻ ചൂടായി വരുമ്പോൾ ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എപ്പോഴും നാടൻ ഐറ്റംസ് തയ്യാറാക്കുമ്പോൾ വെളിച്ചെണ്ണയായിരിക്കും നല്ലത്. വെളിച്ചെണ്ണയുടെ അളവിൽ നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്നതാണ്. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് താളിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളരിക്ക കിച്ചടിയും ബീറ്റ്റൂട്ട് കിച്ചടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കിച്ചടി നല്ല സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്, എല്ലാവർക്കും അറിയാവുന്നൊരു റെസിപ്പിയും കൂടിയാണ്. എന്നിരുന്നാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്കും സജഷൻസും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. Until next vlog, take care and thanks for watching.